السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدًا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. ആദരണീയരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, ഇൽമിന്റെ മജ്‌ലിസിൽ നിർമ്മിച്ചു കൂടിയവരാണ്. നിങ്ങൾ ഇതുവരെയായി ഈ വാദ് കേട്ടിട്ടുണ്ടാകും. ഞാൻ വാദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീണ്ട സമയമൊന്നും ഞാൻ ബുദ്ധിമുട്ടുന്നില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. ഇന്നേ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അല്ലാഹുവിന് അതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. ആര് അല്ലാഹുവിനെ നന്ദിയുന്നുണ്ടെങ്കിലും അവൻ അല്ലാഹുവിനെ നന്ദിയുന്നത് അവനവന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ, ആരെങ്കിലും അല്ലാഹുവിൽ വിശ്വസിക്കാതിരുന്നാൽ, അല്ലാഹു ആരിലേക്കും ആവശ്യമില്ലാത്തവനാണ്. അവൻ എപ്പോഴും സ്തുതിക്കപ്പെടുന്നവനും ആണ്. അല്ലാഹുവിന് നമ്മുടെ ഇബാദത്തുകളോ നമ്മുടെ അമലുകളോ യാതൊന്നും ആവശ്യമാകില്ല. അതേസമയം നമ്മൾ അല്ലാഹുവിന്റെ അടിമകളാണ്. നമുക്ക് ഏത് സമയത്തും അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആവശ്യമുണ്ട്. അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതിനു മാത്രം അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ചെയ്തു. അത് ഓരോന്നോരോന്നും എടുത്തു പറഞ്ഞാൽ, എത്രയോ ദിവസങ്ങൾ പറഞ്ഞാൽ ഒരു സ്ഥലത്തും എത്തൂല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മളുടെ ഈ ഒരു കൈ മാത്രം നിങ്ങൾ എടുത്തു നോക്ക്. ഈ കൈ അല്ലാഹു തആല പഠിച്ചത് തന്നെ എത്ര അത്ഭുതകരമായിട്ടുള്ള അല്ലേ. നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തും ഈ കൈ കൊണ്ട് നമുക്ക് തൊടാൻ പറ്റും. അങ്ങനെയാണല്ലോ, നമ്മൾ പുറത്തൊക്കെ സോപ്പൊക്കെ തേച്ച് കുളിക്കുന്നില്ലേ. കയ്യെത്താത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. എല്ലാ സ്ഥലത്തും വലിയ അത്ഭുതകരമായ ഒരു ഉപകരണമാണ് JCB.
ജെ സി ബിക്ക് സ്വന്തം ശരീരത്തിൽ എല്ലാ സ്ഥലവും തുടങ്ങില്ല. നമ്മളെ കൈകൊണ്ട് നമുക്ക് തൊടാൻ പറ്റാത്ത എത്താത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. ശരിക്ക് കൈ പ്രവർത്തിക്കണം. ആ കൈ വെള്ളത്തിൽ ഇറങ്ങിയാൽ നമുക്ക് നീന്താൻ ആ കൈ ഉപയോഗപ്പെടും. അതേ കൈ ഡ്രൈവ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് പിടിക്കാനും നിയന്ത്രിക്കാനും അത് ഉപകാരപ്രദമാണ്. ആ കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ അതൊരു വൈപ്പറാണ്. അതേ സമയത്ത് ചുരുട്ടി പിടിച്ചാൽ ഒരു മുട്ടിയാണ്. അതേ കൈ ഇങ്ങനെ ഒന്ന് മലർത്തി കൂട്ടിപ്പിടിച്ചാൽ ഒരു സ്പൂണാണ്. വെള്ളം കോരിയെടുക്കാൻ പറ്റും. രണ്ടും കൂട്ടിപ്പിടിച്ചാൽ അതൊരു വലിയ പാത്രമാണ്. അതിന് മാത്രം വെള്ളം കൊള്ളും. ഈ വിരലുകൾ കൂട്ടിപ്പിടിച്ചാൽ ഒരു മാന്തിയ. ആ വിരലുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുമ്പോൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രൂപത്തിൽ അതിന്റെ അവസാനത്തിൽ ഒരു നഖവും. അതില്ലെങ്കിൽ നമുക്ക് മാംസം എല്ലിൽ നിന്നും മുള്ളിൽ നിന്നും മീനും ഒക്കെ പറിച്ചിങ്ങനെ എടുത്ത് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കൈയിലെ വിരലുകൾ ഈ രൂപത്തിൽ സൃഷ്ടിച്ചു വെച്ചു. ഇനി നിങ്ങൾ നോക്കൂ, ഈ കൈകൊണ്ട് അടുപ്പിന്റെ മേലെ ഒരു പാത്രം ദൂരെ നിന്ന് പൊക്കി വെക്കാൻ കഴിയും. ആ നിലക്ക് കൈ അങ്ങോട്ട് നീളും. ഇല്ലെങ്കിൽ അടുപ്പിൽ വസ്തുക്കൾ പാകം ചെയ്യാൻ വെക്കുമ്പോൾ തീ പിടിച്ചു പോകാൻ സാധ്യത. ദൂരെ നിന്ന് ഇങ്ങനെ വെക്കാൻ കഴിയും. ആ കൈകൊണ്ട് മേൽപോട്ട് ഉയർത്തിയാൽ ബൾബ് ഊരിയെടുക്കാൻ കഴിയും. കായ ഇരിഞ്ഞെടുക്കാൻ കഴിയും. അതേ കൈയും കൊണ്ട് കുനിഞ്ഞു നിന്നാൽ കിഴങ്ങ് കിളച്ചെടുക്കാൻ കഴിയും. ഖബറിൽ മയ്യിത്ത് ഇറക്കി വെക്കാൻ കഴിയും. അതേ കൈ അതുകൊണ്ട് വേണ്ടി വന്നാൽ അടിക്കാൻ കഴിയും, വേണ്ടി വന്നാൽ തടുക്കാൻ കഴിയും. ആ കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് തെങ്ങിന്റെ മേലെയും കൗകിന്റെ മേലെയും കയറിപ്പോകാൻ കഴിയും. അതേ കൈ ഉപയോഗിച്ചുകൊണ്ട് കിണറ് കുഴിക്കാൻ കഴിയും. അതേ കൈ ഉപയോഗിച്ചുകൊണ്ട് പാടം ശരിപ്പെടുത്താൻ കഴിയും. അവിടെ ഞാറ് നടാൻ കഴിയും. മരങ്ങൾ മുളപ്പിക്കാൻ കഴിയും. ഈ കൈകൊണ്ടുള്ള പണികൾ ഇപ്പൊ പറഞ്ഞാൽ നേരം വെക്കുന്നവരെ പറഞ്ഞാൽ തീരൂല. കൈകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ, അല്ലാഹു തആല തന്നിട്ടുള്ള നിഅമത്തുകൾ. സുബ്ഹാനല്ലാഹ്. ആ കൈ ശരിക്കിങ്ങനെ താഴ്ത്തി വെച്ചാൽ പഴയ കാലത്തൊക്കെ ഉള്ള മഴ പെയ്യുമ്പോ നനയാതിരിക്കാനുള്ള കൊടയുണ്ട്. നല്ല നീളമുള്ള വലിപ്പമുള്ള കൊട, ഇങ്ങനെ കൊളുത്തി വെക്കാൻ പറ്റുന്ന കൊട, അതുപോലെ ഇങ്ങനെ നോക്കും. അതേസമയത്ത് ഒരാൾ ഈ ആധുനിക കൊടയുണ്ട്, അത് നനയാതിരിക്കാനുള്ളതല്ല കൊട എടുത്തു എന്ന് പറയാനുള്ളതാണ്. അതിന്റെ സ്വഭാവം എന്താന്ന് ചോദിച്ചാൽ മടക്കി ചുരുട്ടി വെക്കാൻ പറ്റും, പക്ഷെ തുറന്നാല് വെള്ളം തീർത്തും നനവ് തീർത്തും കിട്ടും. അതേപോലെ വേണമെങ്കിൽ അങ്ങനെയും വെക്കാൻ പറ്റും. കൈ മടക്കിയിട്ട് അങ്ങനെയും വെക്കാൻ പറ്റും, നിവർത്തിട്ട് ഇങ്ങനെയും വെക്കാൻ പറ്റും. ഈ കൈയിന്റെ രൂപങ്ങളും ഭാവങ്ങളും തന്നെ എത്രയെത്ര അനുഗ്രഹമാണ് അല്ലാഹു തആല ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോ നാവ് കൊണ്ടാ സംസാരിക്കുന്നത്, പക്ഷെ കൈ കൊണ്ടാ മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണല്ലോ വലിയത് എന്ന് പറയുന്നത് ചെറിയത് തരല്. ഇങ്ങനെ ചിലര് ടെലിഫോൺ കീശയിലിട്ടിട്ടുണ്ടാവും, കാതും വല്ലൊരു സാധനം കൊളുത്തിയിട്ടുണ്ടാവും. ഇയാളിങ്ങനെ സംസാരിച്ചു പോകുന്നുണ്ടാവും. നമ്മൾ ഫോൺ ചെയ്യാണെന്ന് അറിയില്ല, ഇങ്ങനെ സംസാരിച്ചു പോകും. നമുക്കൊന്നും ഇയാൾ മാനസിക കീശയിലുണ്ടാവും ഫോണ്, കാതിലുണ്ടാവും ഒരു ചെറിയ സാധനം കുത്തിയേച്ചു. ഈ സംസാരിക്കുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒക്കെ പറയുന്നത് കാണിക്കുന്നുണ്ടാവും. പറയുന്നത് ദുബായിലുള്ള ആൾക്കാർ ആളോടായിരിക്കും. അയാൾ കൈകൊണ്ട് കളിക്കുന്നൊന്നും കാണൂല. എന്നാലും ഇയാൾ കൈകൊണ്ട് ഇങ്ങനെ ഓരോ നമ്മൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ കൈയൊക്കെ ഉയർത്തുന്നുണ്ട്. ഈ കൈക്ക് എത്ര ഡ്യൂട്ടിയാണ് അല്ലാഹു നടത്തുന്നത്. ഈ കൈകൊണ്ടുള്ള ഉപകാരം എത്രയാണ് അല്ലാഹു തന്നെ വെച്ചത്. മീൻ മുറിക്കാൻ കൈ വേണം, അറുത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ കൈ വേണം, പാകം ചെയ്യാൻ കൈ വേണം.
അങ്ങനെ തുടങ്ങിയിട്ടുണ്ടാക്കിയ ഭക്ഷണം വായിലേക്ക് എത്തിക്കാനും കൈ വേണം. ആ കൈകൊണ്ട് തിന്നുമ്പോൾ അല്ലാഹു തആല നമുക്ക് വായിൽ ഒരുപാട് സൗകര്യം ചെയ്തു. അതുകൊണ്ടാണല്ലോ മൂന്ന് നിലക്കുള്ള പല്ല് അല്ലാഹു തആല തന്നു. മുന്നിലെ പല്ല് കടിക്കാനാണ്. നമ്മളൊരു ചെറിയ പഴം ഈ ചെറിയ മക്കൾക്ക് കൊടുത്താൽ അവരിങ്ങനെ പിടിച്ച് കടിക്കും. കടിക്കാനുള്ള പല്ല് മുന്നില്, പൊട്ടിക്കാനുള്ള പല്ല് സൈഡിൽ. അതുകൊണ്ടാണ് നാല് ഉറപ്പുള്ള ചില സാധനങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്താണ് എള്ളുണ്ട? അരക്കാൻ വേണ്ടി അല്ലാഹു തആല ഒരു കുറച്ച് പല്ല് വെച്ചിട്ടുണ്ട്. അതിങ്ങ് ബാക്കിലോട്ടാണ്. ആ പല്ല് കൊണ്ടാണ് അരക്കേണ്ടത്. അരക്കാൻ വേറെ പല്ല്, പൊട്ടിക്കാൻ വേറെ പല്ല്, കടിക്കാൻ വേറെ പല്ല്. ആ അരക്കാനുള്ള സംവിധാനം ഞാൻ എന്റെ ഉമ്മ പഴയ കാലത്ത് അരക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്നത്തത് പോലെ സ്വിച്ച് ഇട്ടിട്ട് അരക്കുന്നതല്ല. ഒരു വലിയ കല്ലിന്റെ ഒരു അമ്മി, അതിന്റെ മേലെ ഉരുണ്ട വേറെ ഒരു കല്ലിന്റെ ഒരു കുട്ടി. ഇവിടെ എന്താ പറയാ നിനക്ക് അറിയില്ല. അതിങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലാണ് സ്ത്രീകള്. ഇങ്ങനെയാണ് പഴയ കാലത്തുള്ള അരവ്. നല്ല ആരോഗ്യം ഉണ്ടാവും. ഇപ്പൊ പെണ്ണുങ്ങൾക്കൊന്നും ആരോഗ്യമില്ല. കാരണം എല്ലാം സ്വിച്ച് ഇടല, വെള്ളം കോരലില്ല, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് നെല്ല് കുത്തലില്ല, ഗോതമ്പ് കുത്തലില്ല, അരക്കലില്ല, അങ്ങനെ ഇടിക്കലില്ല, പൊടിക്കലില്ല, ഒക്കെ സ്വിച്ച് ഇടലാണ്. പിന്നെ ഇവിടുന്ന് ആരോഗ്യം ഉണ്ടായി. രാവിലെ സ്വഭിക്കുന്നുണ്ട് ഇനി നടക്കുന്ന പെണ്ണുങ്ങന്മാര്. എന്തിനു ആരോഗ്യമില്ല? ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി തടികളകാത്തോണ്ട്. സുബ്ഹാനല്ലാഹ്. ആ അമ്മിയുടെ മേലെ ഉമ്മ അരിയറക്കുന്ന സമയത്ത് ഇടക്കിടക്ക് വെള്ളം കുടയും. അരവ് കിട്ടാനാ അല്ലാഹു തആല എന്ത് ചെയ്തു എന്നറിയോ? നമ്മളെ വായില് ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം വരാനുള്ള സംവിധാനം. അരവ് നടക്കാൻ നനവ് കിട്ടണ്ടേ? അതിന് ഉമിനീര്, ഉമിനീര് ഓട്ടോമാറ്റിക് ആയി വരാനുള്ള സംവിധാനം. അതിന്റെ പുറമേ അരവ് നടക്കണമെങ്കിൽ ഒരേ സമയത്ത് അമ്മിയും കുട്ടിയും നീങ്ങിയ അരവ് നടക്കൂല. കുട്ടി ഇങ്ങനെ നീങ്ങ. ഇപ്പഴത്തെ പിന്നെ ആഹ്റുസമാന്റെ അമ്മിയാണ്. അമ്മി ഇങ്ങനെ കറങ്ങ, കുട്ടി അവിടെ നിൽക്കുക. അങ്ങനെയാണ്. ഏതായിരുന്നാലും മേലെ താടിയല്ല നീങ്ങൂല. അരവ് നടക്കാൻ അല്ലാഹു തആല വെച്ച സംവിധാനമാണ്. ഓ സുഹൃത്തുക്കളെ, ഇന്ന ഫീ ഖൽഖിസ് സമാവാത്തി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലായാത്തിൽ ലിഉലിൽ അൽബാബ്. ആകാശങ്ങളിലും ഭൂമികളിലും സൂര്യനിലും നക്ഷത്രങ്ങളിലും ചന്ദ്രനിലും എല്ലാ സ്ഥലത്തും അല്ലാഹുവിനെ അറിയിക്കുന്ന തെളിവുകളാണ്. അതിന്റെ പുറമേ ഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരത്തിലും അല്ലാഹുവിനെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്ന ധാരാളം തെളിവുകളാണ്. സുബ്ഹാനല്ലാഹ്. ലക്ഷങ്ങൾ വേണം ഒരു ഡയാലിസിസ് മെഷീൻ വാങ്ങാൻ. എത്രയോ ലിറ്റർ വെള്ളം വേണം. പക്ഷേ ആ ഡയാലിസിസ് ചെയ്യുന്നവന്റെ വിഷമം എത്രയാണ്? അല്ലാഹു കാക്കട്ടെ. രോഗമുള്ളവർക്ക് അല്ലാഹു തആല സുഖപ്പെടുത്തട്ടെ. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും തന്നെ അല്ലാഹു തആല ശരീരത്തിൽ സൃഷ്ടിച്ചു കൊടുത്ത രണ്ട് കിഡ്നി എന്ന് പറയുന്ന ചെറിയ സാധനം, ആ രണ്ട് കിഡ്നിയുടെ ഉപകരണം, ആ ഉപകാരം ഒരു ഡയാലിസിസ് കൊണ്ടും ചെയ്യാൻ കഴിയുന്നില്ല. അവൻ തന്ന ഹാർട്ടിന് എത്ര കോടി ഉറുപ്പിയൊക്കെയുണ്ട്? ഹാർട്ട് അവൻ തന്ന ഓരോ അവയവങ്ങളും വില പറഞ്ഞാൽ എത്ര വിലക്കുണ്ട്? സുബ്ഹാനല്ലാഹ്. അവൻ തന്ന ബ്രെയിൻ ഉണ്ടല്ലോ. എന്താണ്? ഇന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചപ്പോ, അദ്ദേഹത്തിന്റെ പിതാവ് വല്ലാതെ സ്നേഹിക്കുന്ന ആളാണ്. ഞാൻ ചോദിച്ചു, ബാപ്പ എങ്ങനെയുണ്ട്, പ്രായമുണ്ട്? അദ്ദേഹം പറഞ്ഞു, ബാപ്പയ്ക്ക് ഇപ്പൊ ഓർമ്മശക്തി കുറഞ്ഞു പോകുന്നു. അല്ലാഹു അദ്ദേഹത്തിനും അതുപോലെ ഓർമ്മശക്തി കുറവുള്ളവർക്കൊക്കെ അല്ലാഹു ഓർമ്മ നൽകട്ടെ. ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു വരുമ്പോ ഒരു പണ്ഡിതൻ എന്നെ വിളിച്ചു. വഴിക്കെത്തിയപ്പോൾ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സംഖ്യ സിറാജിലേക്ക് സംഭാവന തന്നിട്ടുണ്ട്. ഞാൻ മുതല്ലിബീങ്ങളുള്ള ഒരു മുദരിസാണ്. എന്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞു പോകുന്ന വലിയ വിഷമമുണ്ട്. അല്ലാഹുവേ, അദ്ദേഹത്തിനും ഞങ്ങൾക്കും എല്ലാ മുഅ്മിനീകൾ മുഅ്മിനാത്തുകൾക്കും നീ ആവശ്യമായ നല്ല തെളിവുള്ള കാഴ്ച തരണം റഹ്മാനെ.
അല്ലാഹ് അല്ലാഹു തആല തന്ന കണ്ണ്, അവൻ തന്ന കാത്, അവൻ തന്ന ഹാർട്ട്, അവൻ തന്ന ബ്രെയിന്, അവൻ തന്ന രക്തം, അവൻ തന്ന മജ്ജ, അവൻ തന്ന പല്ല്, അവൻ തന്ന തോല്. എന്താണ് അറിയില്ലേ, നിങ്ങൾക്ക് കറുത്തവരുണ്ട് വെളുത്തവരുണ്ട്, അത് പ്രശ്നമല്ല, ആർക്കും പ്രശ്നമല്ല. മനസ്സാണ് വെളുക്കേണ്ടത്. തോല് കറുത്താലെന്താ വെളുത്താലെന്താ? ചില ആളുകളുണ്ട് നല്ല കണ്ടാ നല്ല വെളുപ്പാണ്, മനസ്സ് വളരെ കറുപ്പാണ്, സ്വഭാവം വളരെ മോശമാണ്. അതിനേക്കാൾ എത്രയോ ബെറ്റർ, എത്രയോ നല്ലത്, നല്ല സ്വഭാവമുള്ളവൻ എല്ലാവർക്കും സ്നേഹമായിരിക്കും അദ്ദേഹത്തോട്. നേരെ മറിച്ച് കളർ വെളുത്തതാണ്, അതേ സ്വഭാവം വളരെ മോശമാണ്, ജനങ്ങൾക്കൊക്കെ വെറുപ്പായിരിക്കും അദ്ദേഹത്തോട്, സ്വന്തം ഭാര്യക്ക് പോലും വെറുപ്പായിരിക്കും. സ്വഭാവം നന്നാകലാണല്ലോ മനുഷ്യന്റെ ബഹുമാനം. അമ്പിയാക്കൾ മുഴുവനും വന്ന് സ്വഭാവം നന്നാക്കാൻ വേണ്ടിയാണല്ലോ. ഏറ്റവും മഹത്തായ സ്വഭാവം പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നത് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേ ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ആ തോലിന്റെ കളറ് കൂടുതൽ വെളുത്ത ഒരു വെളുപ്പായി മാറിയാൽ സുബ്ഹാനല്ലാഹ്, അവന് പിന്നെ വിഷമമായി ടെൻഷനായി വെള്ളപ്പാട് എന്ന് ആളുകൾ പേര് പറയാൻ തുടങ്ങി. എന്തേ അവന് വേദനയൊന്നുമില്ല, അവന് വേദനയില്ല, കടച്ചിലില്ല, ഒന്നുമില്ല. തോലിന്റെ കളർ അല്പം കൂടുതൽ വെളുത്തതാണ്. അപ്പോഴേക്ക് അവന് മനസ്സിന് വിഷമമായി. ഈ തോല് ഇതേ നിലക്ക് കറുപ്പോ അല്ലെങ്കിൽ സാധാരണ നിലക്കുള്ള വെളുപ്പോ ആയി നിൽക്കുമ്പോൾ അത് വലിയ അനുഗ്രഹമാണ്. അതിന്റെ കളറൊന്ന് ചേഞ്ച് ആയാൽ വലിയ ടെൻഷനാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നമ്മൾ അങ്ങ് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശരീരത്തിൽ തന്നെ അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങളുണ്ടല്ലോ. മൂക്കിന്റെ ഉള്ളിൽ കുറെ നനവ്, എപ്പോഴും നനവ് അത്യാവശ്യമാണ്. എന്താ ശ്വാസം കഴിക്കുന്ന സമയത്ത് പൊടിയല്ല ഇങ്ങനെ കേറി അങ്ങ് പോവും, നേരെ അങ്ങ് ഉള്ളിൽ ശ്വാസകോശത്തിലെത്തുക. അതിന് അല്ലാഹു തആല വെച്ച ഒരു സെക്യൂരിറ്റിയാണ്, അങ്ങോട്ട് വിടൂല. അതൊക്കെ മൂക്കിൽ പറ്റി അവിടെ നിൽക്കും. അതിനാ കുറച്ച് നനവ്, പൊടിപടലങ്ങളൊക്കെ അവിടെ പറ്റി നിൽക്കാന്, ഇടയ്ക്ക് ഇങ്ങനെ തുറച്ചു നോക്കിയാല് കുറെ ഉണ്ടാവും. അപ്പൊ അവിടെ നനവ്. അതേസമയത്ത് മൂക്കിന്റെ മേലങ്ങനെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി, ഉള്ളിൽ നനവ്. മൂക്കിന്റെ ഉള്ളിൽ അല്ലാഹു തല രോമം പഠിച്ചു, തലയിലും പഠിച്ചു. തലയിലുള്ള രോമം എപ്പോഴും മേലോട്ട് ഇങ്ങനെ പോകും. പൊട്ടിയാൽ മൂട്ടിൽ മൂക്കിലെ രോമം താഴോട്ടേ പോകുള്ളൂ, മേലോട്ട് പോയാൽ തുമ്മിയിട്ട് ജീവിക്കാൻ കഴിയില്ല. മൂക്കിലെ രോമം എങ്ങാനും മേലോട്ട് പോയാൽ പിന്നെ തുമ്മിയിട്ട് ജീവിക്കാൻ കഴിയില്ല. മനസ്സിലാണെങ്കിൽ വെച്ചാൽ ചകരി നാരെടുത്തിട്ട് കുത്തി നോക്കിയാവും മൂക്കില്. അപ്പൊ മൂക്കിലെ രോമം താഴോട്ട്, തലയിലെ രോമം മേൽപോട്ട്. അല്ലാഹ് എത്ര അനുഗ്രഹങ്ങളാണ്. മീശേന്റെ മുകളിലെ രോമം, താടിയിലെ രോമുണ്ട്, ബായിനുള്ളിൽ ഒറ്റ രോമില്ല. ബായിനുള്ളിൽ രോമം ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ആ കുടുങ്ങി, ബായിനുള്ളിൽ രോമില്ല. അവിടെ ഇങ്ങനെ നമ്മളെ സ്വന്തം ശരീരം നോക്കിയാൽ തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹം എണ്ണിത്തീർക്കാൻ കഴിയൂല. ഈ അനുഗ്രഹങ്ങൾ ഞാൻ മരിക്കുന്നവരെ പറഞ്ഞാൽ അള്ളാഹു ഈ പാവപ്പെട്ട എനിക്ക് തന്ന അനുഗ്രഹം പറഞ്ഞു തീർക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുമോ? ആ യജമാനനായ അള്ളാഹ് എല്ലാം തന്ന് പോറ്റി വളർത്തുന്ന അള്ളാഹ്. കുടിക്കാനുള്ള വെള്ളം അവൻ തന്നു, കഴിക്കാനുള്ള ഭക്ഷണം അവൻ തന്നു, അത് ദഹിക്കാനുള്ള ശക്തിയും അല്ലാഹു തആല തന്നു. വല്ലപ്പോഴും ഒരു മനുഷ്യന് വല്ല രോഗവും അവൻ കൂടുതൽ തിന്നത് കൊണ്ട് അധിക രോഗവും ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. കൂടുതൽ തിന്നത് കൊണ്ട് രോഗം വന്നാൽ അല്ല, അതിന് മരുന്നും അല്ലാഹു തആല തന്നു. സുഹൃത്തുക്കളെ, എല്ലാ സംവിധാനങ്ങളും അല്ലാഹു തആല ചെയ്തു തന്നു.
നമ്മളെ പടച്ചത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രം, വേറെ ആരെയും ആരാധിക്കാനല്ല. അള്ളാഹുവിനെ ആരാധിക്കാൻ ആരാധന നടക്കണമെങ്കിൽ ഇവിടെ ജീവിക്കണം. അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി തൊഴിലെടുക്കണം, ജീവിക്കാൻ വേണ്ടി ബിസിനസ് നടത്തണം, ജീവിക്കാൻ വേണ്ടി പഠിക്കണം, ജീവിക്കാൻ വേണ്ടി പഠിപ്പിക്കണം, ജീവിക്കാൻ വേണ്ടി കൃഷി ചെയ്യണം. ഒക്കെ എന്തിനാ ജീവിക്കാൻ? എന്തിനാ ജീവിക്കുന്നത്? ബാക്കി ഇബാദത്തെടുക്കാൻ ലക്ഷ്യം. അവനെ അറിഞ്ഞ് ലക്ഷ്യം. ഈ ലക്ഷ്യം നേടാതെ ജോലിയെടുക്കുന്നവനോ കൃഷി ചെയ്യുന്നവനോ പഠിക്കുന്നവനോ പഠിപ്പിക്കുന്നവനോ തൊഴിലെടുക്കുന്നവനോ യാത്ര ചെയ്യുന്നവനോ ഒന്നും ആകാൻ പറ്റില്ല. ഇബാദത്ത് റബ്ബക്കും നിങ്ങളെ ഇല്ലായ്മയിൽ ഉണ്ടാക്കിയ പടച്ചവൻ, ആ പടച്ചവനെ ഇബാദത്തെടുക്കണേ. ആ ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ആ തൗഹീദിനെ അംഗീകരിക്കലാണ്. അല്ലാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനല്ല, മനുഷ്യനാണ് പക്ഷേ സാധാരണ മനുഷ്യനല്ല. ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണുന്ന മനുഷ്യനാണ്, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനാണ്, ജിബ്രീൽ അലൈഹിസ്സലാമുമായി സംസാരിക്കുന്ന മനുഷ്യനാണ്, ജിബ്രീൽ അലൈഹിസ്സലാമുമായി ബന്ധപ്പെടുന്ന മനുഷ്യനാണ്. അങ്ങനെ മറ്റുള്ള മനുഷ്യരെ പോലെ അല്ല. അള്ളാഹു പറഞ്ഞില്ലേ, ഖുൽ ഇന്നമാ അന ബസറുൻ മിസ്ലുകും, പറയൂ നബിയേ നിശ്ചയമായും ഞാൻ മനുഷ്യൻ മാത്രമാണ്, ഞാൻ ജിന്നല്ല, ഞാൻ മലക്കല്ല, ഞാൻ ദൈവമല്ല, ദൈവപുത്രനല്ല, ഒന്നുമല്ല, ഞാൻ മനുഷ്യൻ മാത്രമാണ്. മിസ്ലുകും, നിങ്ങൾ മനുഷ്യരായതുപോലെ, നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല കേട്ടോ, അത് ഈ പുത്തൻവാദികൾ വെച്ചാർത്താണ്. നിങ്ങൾ മനുഷ്യരായതുപോലെ, നിങ്ങളൊക്കെ മനുഷ്യന്മാരാണല്ലോ, ഞാനും മനുഷ്യനാണ്, പക്ഷേ നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല. യുഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു, കാണുന്നു, സംസാരിക്കുന്നു, സംവദിക്കുന്നു. അതൊന്നും നിങ്ങൾക്കില്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല, ഞാൻ വഹി അറിയിക്കപ്പെടുന്ന മനുഷ്യനാണ്. ഇന്നമാ അന ബസറും മിസ്ലുകും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ആരാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഞ്ച് വാക്യത്തിൽ നിസ്കാരം. ഞാൻ ഈ വാവിന്റെ സദസ്സിൽ പങ്കെടുത്ത് എല്ലാം ചെയ്യണം. അവന്റെ വെള്ളവും ഭക്ഷണവും ഒക്കെ കഴിച്ച് ജീവിക്കുന്ന നമ്മൾ അവൻ വിളിച്ച വിളിക്കുത്തരം ചെയ്യാതെ, അവന്റെ മുമ്പിൽ അഞ്ചു നേരം ഹാജരാകാൻ പറഞ്ഞിട്ട് ഹാജരാകാതെ, അവന് തലകുനിച്ച് നെറ്റി കുത്തി സുജൂദിയാൻ പറഞ്ഞിട്ട് അത് ചെയ്യാതെ, അവന്റെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിളിച്ച് സലാം പറയാൻ പറഞ്ഞിട്ട് അസ്സലാമു അലൈക അയ്യുഹ നബിയോ സലാം പറയാതെ നമ്മൾ ജീവിച്ചാൽ പടച്ചവനെ ഇബാദത്ത് ചെയ്തവരല്ല. നമ്മളെ സംഘാടകർ നിങ്ങളുടെ അടുത്ത് പിരിവിനൊരു നല്ല പൈസ കൊടുക്കണം. നേരത്തെ തന്നെ പറഞ്ഞു വിടേ ഉസ്താദ്, എന്താണ് മദ്രസ ഉണ്ടാക്കണം, മദ്രസ എന്റെ മേലെ എടുക്കണം. അപ്പൊ പിന്നെ ചെറിയ പൈസ ഒന്നും കൊടുത്താ പോരാ, വലിയ പൈസ കൊടുക്കണം. ലക്ഷം, 50,000, 25,000, 10,000, 5,000 ഒക്കെ കൊടുക്കണം. അതിപ്പോ ഈസയിൽ ഉണ്ടാവൂല, ഈസയിലുള്ള ഇപ്പൊ കൊടുക്കണം. പിന്നെ പേര് വാഗ്ദത്തിൽ കൊടുക്കണം. ഞാനിപ്പോ ഇവിടെ ഒരു വയത് പറയാൻ വന്നിട്ട് കൊറേ സംഭാവന കൊടുത്ത ആളുടെ മാത്രം പറഞ്ഞാല് അങ്ങനെ ഇത്രയും ദൂരെ നിന്ന് വന്ന് മുതലാകും. എല്ലാവർക്കും അറിയില്ലല്ലേ സംഭാവന കൊടുത്താ കൂലി ഉണ്ട്, ആരുണ്ടാവും?
ബഹുമാനപ്പെട്ട മുഹീദീൻ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മുബാറക് വലിയൊരു മഹാനാണ്, വലിയ മഹാനാണ്, വലിയ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച ഇമാമിങ്ങൾ ഷാഫി ഇമാമിന്റെ ഒക്കെ കാലഘട്ടത്തിലുള്ള അതുപോലത്തെ വലിയ മഹാനാണ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി ഒരാള് സംഭാവന ചോദിക്കാൻ വന്നു, സാധു മനുഷ്യൻ. അപ്പൊ മൂപ്പര് അവിടെ ഉള്ള വീട്ടിലുള്ള സ്ത്രീനെ വിളിച്ചിട്ട് എന്താ ഉള്ളത്, ഒന്നുമില്ല ഇവിടെ പത്ത് മുട്ടയുണ്ട്, തന്നെ പത്തും കൊടുത്താളാ, പത്ത് മുട്ടയും കൊടുക്കാം. അപ്പൊ ഇവളിങ്ങനെ ആലോചിച്ച് പത്ത് ഉപ്പ കൊടുത്താൽ നോമ്പോർക്കാർ ഒന്നും ഉണ്ടാവില്ല, ഒമ്പത് കൊടുക്കാൻ ഒന്നവിടെ എടുത്ത് ഒമ്പത് കൊടുത്ത് വൈകുന്നേരമായപ്പോ ഒരാള് അബ്ദുല്ലാഹിബാർക്കുള്ള ഒരു ഹരിയ കൊണ്ട് കൊടുത്തു, നോക്കുമ്പോ 90 മുട്ടുണ്ട്. ഉടനെ മൂപ്പര് ആ പെൺകുട്ടീനെ വിളിച്ച്, അല്ല നീ ഒരു മുട്ട എന്താ ചെയ്തത്, ഒരു മുട്ട എന്താ ചെയ്തത്, നീ പത്തും കൊടുത്തിട്ടില്ല എന്ന് ഉറപ്പാണ്, കാരണം അള്ളാഹു തന്നെ പറഞ്ഞു ഒന്നിന് പത്ത് ഇരട്ടി തരും, നീ 90 മുട്ടയേ ഉള്ളൂ, അപ്പൊ പത്തും കൊടുത്തിട്ട് 100 ഉണ്ടാവില്ലേ, അന്നാക്കുന്ന കണക്കാണ്. അപ്പൊ നീ ഒന്നെന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവള് പറഞ്ഞു, ഞാൻ നോമ്പർക്കാൻ എടുത്തേച്ചാണ്, എന്നാ 9 മുട്ട കുറഞ്ഞു വരും, നീ ഉത്തരവായി, ഒന്നിന്റെ അടുത്തുണ്ട് 9 കുറഞ്ഞു വരുന്നുണ്ട്, അത് നീ ഉത്തരവായി. ഇത് പറഞ്ഞുകൊണ്ട് മുഹീദീൻ ഷെയ്ഖ് അല്ലാഹുവിന്റെ ഫതൂർ റബ്ബാനിയിൽ പറഞ്ഞു, അങ്ങനെയാണ് മുൻഗാമികളെ ഈമാനെ അവർക്ക് കൊടുത്താൽ പത്തരട്ടി കിട്ടും എന്നുള്ള ഉറപ്പാ, നല്ല ഈമാനും ഉള്ളത് നല്ല ഉറപ്പ്. ആ ഈമാനായിരിക്കണം നമ്മൾ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വസിച്ചവരെ, അങ്ങനെയാണ് അല്ലാഹുവിന്റെ വിളി. ആ സിറാജുൽ നിന്റെ കലണ്ടർ, ആ അത് വാങ്ങി കിട്ടാത്ത എല്ലാവരും വാങ്ങും, നിങ്ങൾ കൊടുത്താൽ മതി. എല്ലാരും സിറാജുൽ നിന്റെ ഓരോ കലണ്ടർ വാങ്ങണം, പൈസ എനിക്ക് എത്രയും കൊടുക്കാം, 20 കുറക്കണ്ട, എന്റെ പൈസ വെച്ചിട്ട് നേരം പോകണ്ടല്ലോ. എല്ലാവരും വാങ്ങിയാൽ പോരാ, ചവർന്ന് കൊണ്ടുപോയി തൂക്കണം, അതൊരു പ്രചരണമാണ്. സിറാജുലതുക്ക് ഒരു മാസത്തിൽ 75 ലക്ഷം റുപ്യകൾ പോകണം, അപ്പൊ ഈ കലണ്ടർ വീട്ടിലൊന്നും ഉണ്ടാവില്ല നിനക്കറിയാം. അതിന് അല്ലാഹു തആല തന്ന വഴിയുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴും പലരും സിറാജുലിൽ നേർച്ച വന്നിട്ടുണ്ട്, പോയ സ്ഥലത്തും കിട്ടിയിട്ട്, പൊന്നും കിട്ടിയിട്ടുണ്ട്, നേർച്ചയും കിട്ടിയിട്ടുണ്ട്. അല്ലാഹു തആലയാണ് അതിന് വഴിയുണ്ട്, അള്ളാഹിനെ കണ്ടിട്ടാണ് തുടങ്ങിയത്. കലണ്ടർ എല്ലാവരും പറയണം, അതൊരു പ്രചരണമാണ്, അതൊരു ബർക്കത്താണ്. വീട്ടിൽ കൊണ്ടുപോയി തൂക്കിയാൽ, കടയിൽ കൊണ്ടുപോയി തൂക്കിയാൽ ഒരു ബർക്കത്താണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, അല്ലാഹു ജല്ല ജലാലുഹു, ആ റബ്ബ് സുബ്ഹാനഹു വ തആല, അവനിലേക്ക് നമ്മുടെ കൽബ് തിരിയണം. ആ റബ്ബിനെ അനുസരിച്ച് 5 നേരം കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, ഓരോരുത്തർക്കും നിർബന്ധമായതൊക്കെ മുറക്ക് നിർവഹിക്കണം, അതിന്റെ പുറമേ കുടുംബ ബന്ധം ചേർക്കണം. കുടുംബവുമായി തെറ്റി ജീവിച്ചിട്ട് നമ്മൾ ദുആ ചെയ്തിട്ട് കാര്യമില്ല, നമ്മളെ അമലൊന്നും അല്ലാഹ് സ്വീകരിക്കൂല. അത് റമദാൻ 27 ആണെങ്കിലും ശരി, ലൈലത്തുൽ ഖദ്ർ ആണെന്ന് ഉറപ്പ് കിട്ടിയാലും ശരി, അറഫയുടെ ദിനമാണെങ്കിലും ശരി, കുടുംബ ബന്ധം മുറിക്കുന്നവന് ദുആ കുത്തരമില്ല, അവന്റെ അമല് സ്വീകരിക്കപ്പെടൂല. അറബ ദിവസം അസറിന്റെ ശേഷം വല്ലാത്ത ബഹുമാനമുള്ള സമയം, ലക്ഷങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ച വല്ലവരുമുണ്ടോ, എഴുന്നേറ്റ് പോകണേ. ഒരാള് സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി, അല്പം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചോദിച്ചപ്പോ വിശദീകരണം പറഞ്ഞു, എന്റെ ഉമ്മയുടെ ബന്ധത്തിൽ ഒരാളുമായി ഞാൻ തെറ്റി ജീവിക്കുകയായിരുന്നു, അവിടുന്ന് പറഞ്ഞപ്പോൾ നന്നാകാൻ പോയതാണ്. അവിടുന്ന് പറഞ്ഞു, ഞാനങ്ങനെ പറയാൻ കാരണം, ദുആ ചെയ്യുന്ന സമയത്ത് കുടുംബ ബന്ധം മുറിക്കുന്നവന് സദസ്സിലുണ്ടെങ്കിൽ ദുആ ഇജാബത്തില്ല. നമ്മൾ ദുആ ധാരാളം നടത്തുന്നു, ഉത്തരം കിട്ടാത്തതെന്നേ, അതിനൊക്കെ കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ അന്യന്റെ ഹക്ക്, അതേ അവകാശം കയ്യിൽ പിടിച്ച് ആരാന്റെ സ്വത്ത് പൊരുത്തമില്ലാതെ തിന്നുന്നവനും കുടിക്കുന്നവനും ഉടുക്കുന്നവനും അവൻ ഉത്തരം കിട്ടലെങ്ങനെ എന്നിനെ വിധങ്ങൾ ചോദിക്കുകയാണ്. ദുആക്ക് ഉത്തരം കിട്ടാൻ നിബന്ധനകളുണ്ട്.
നമ്മൾ നല്ലവരായി ജീവിക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, ഭാര്യമാരോട് നല്ല പെരുമാറ്റമാകണം, ഭാര്യയോട് നമ്മൾ അതാ പരുഷമായ പെരുമാറ്റം പാടില്ല. അവർക്ക് സന്തോഷം ലഭിക്കേണ്ടത് ഭർത്താവിൽ നിന്നാണ്. ആ ഭർത്താവ് കയറി ചെല്ലുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കയറി ചെല്ലണം, ചെന്നാൽ നല്ല മുഖമായിരിക്കണം. ഖുർആനിൽ റബ്ബ് പഠിപ്പിച്ചില്ലേ ലുഖ്മാനുൽ ഹക്കീമിന്റെ ഉപദേശം, നീ ജനങ്ങൾക്ക് മുഖം കൊടുക്കാതെ മുഖം തിരിക്കുന്നവനാകരുത്, നീ മുഖം കൊടുക്കാത്തവനാകരുത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹാ, ഭൂമിയിൽ തുള്ളിച്ചാടി അഹങ്കാരിയായി നടക്കരുത്. നമ്മൾ അതാ താഴ്മയോടെ ജീവിക്കണം, അഹങ്കാരമില്ലാതെ ജീവിക്കണം. ഭാര്യമാർക്ക് നമ്മൾ സന്തോഷം നൽകണം, അതേ സ്ത്രീകൾ ഭർത്താവിന്റെ പൊരുത്തം വാങ്ങണം. ഭർത്താവിന്റെ പൊരുത്തം വാങ്ങി മരിച്ച സ്ത്രീ സ്വർഗത്തിൽ കടന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഭർത്താവിന്റെ കയ്യിൽ പണമില്ലെന്ന് തോന്നിയാൽ, വിസ ക്യാൻസൽ ആണെന്ന് തോന്നിയാൽ, അതേ സാമ്പത്തിക ഞെരുക്കമാണെന്ന് തോന്നിയാൽ, അതുവരെ കൊടുത്ത ഒരു ബഹുമാനവും സ്നേഹവും കൊടുക്കാത്ത ദുന്യാവിന്റെ അടിമകളായ സ്ത്രീകളാകരുത്. ആ ഭർത്താവ് ഉള്ളപ്പോൾ, പണമുള്ളപ്പോൾ നമുക്ക് എന്തും ചെയ്തു തന്ന ഭർത്താവല്ലേ, പണമില്ലാത്തപ്പോൾ കൈയൊഴിക്കുന്ന നമ്മൾ നന്ദികെട്ട ഭാര്യയാണ് കേട്ടോ. മല്ലം യസ്കുരിന്നാസലം യസ്കുരില്ല, ജനങ്ങൾക്ക് നന്ദിയാത്തവൻ അള്ളാഹക്ക് നന്ദി ചെയ്തവനല്ല, അവൻ അള്ളാഹക്ക് നന്ദി ചെയ്യൂല. ജനങ്ങളോടും നമുക്ക് നന്ദി വേണം, ഭർത്താവിനോട് നന്ദി വേണം, ഭാര്യയോട് നന്ദി വേണം. ഭാര്യനോട് എന്തിനാ നന്ദി? നമ്മൾ കൊടുത്ത ഭക്ഷണം കഴിച്ച് ജീവിക്കല്ലേ ഉള്ളു. അത് ശരി, പക്ഷെ എന്തെല്ലാം ഡ്യൂട്ടിയാ എടുക്കുന്ന കാര്യങ്ങള്, നിർബന്ധമില്ലാത്ത എത്ര ഡ്യൂട്ടിയാന്ന് അറിയുമോ? നമ്മളെ വസ്ത്രം അലക്കി തീരും. എന്റെ ഭാര്യ അങ്ങനെയാണ്, അവൾക്ക് വേറെ ആരെങ്കിലും എന്റെ വസ്ത്രം അലക്കുന്നത് തീരെ ഇഷ്ടല്ല. അവൾക്ക് തന്നെ അലക്കലാണ് ഇഷ്ടം. അങ്ങനെയാണ് നല്ല തടവാട്ടുകാരിയായ നല്ല സ്നേഹമുള്ള ഭാര്യമാർ അങ്ങനെയാ. അവർ ഭർത്താവിന്റെ തുണികൾക്ക് അവർക്ക് വലിയ സന്തോഷം. ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അത് ഭർത്താവ് കഴിക്കുക, വലിയ സന്തോഷമാണ്. അവർ വേറൊരുത്തർ ഉണ്ടാക്കുന്നതിനേക്കാണ് സന്തോഷം. അങ്ങനെയാ, എനിക്കൊരു സ്ത്രീ ഒരിക്കലും കത്തയച്ചിരുന്നു, ഭർത്താവിന്റെ ദുസ്വഭാവം മാറാൻ വേണ്ടി ആരക്കാണ് കത്തയച്ചു. അതിന് പറഞ്ഞ കാര്യം തന്നെ അറിയുന്നു, ഭർത്താവ് നിങ്ങളെ സംഘടനയുടെ ഒരാളാ, പക്ഷേ സംഘടനാ പ്രവർത്തകർക്ക് ജോറഹ, പക്ഷേ ഞാനൊരു ചായ പോലും ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കൂല, അത് വേറെ ആരോടും വാങ്ങിക്കാൻ കഴിക്കൂല. അങ്ങനെ ആകാൻ പാടില്ല. പിന്നെ അവര് പിന്നെ ആയിരിക്കും അവർ ചായ ഉണ്ടാക്കി കൊടുക്കുക, വേറെ ചായ ഉണ്ടാക്കി കൊടുത്താൽ എനിക്ക് ഇഷ്ടപ്പെടും. അപ്പൊ ഭർത്താവ് ഭാര്യയെ സന്തോഷിപ്പിക്കണം. ആ ഭാര്യക്ക് നമുക്ക് ചായ ഉണ്ടാക്കി തരല് വുജൂബില്ല, നമുക്ക് വസ്ത്രം അലക്കി തരല് വുജൂബില്ല, ഭക്ഷണമാക്കി തരല് വുജൂബില്ല. എന്തിനധികം പറയണം, നമ്മളെ മക്കൾക്ക് മക്കളെ കുളിപ്പിക്കല് പോലും അവർക്ക് വുജൂബില്ല. ഒക്കെ നമ്മൾ ചെയ്യേണ്ട പണിയാണ്. ആ ഡ്യൂട്ടി മുഴുവനും എടുക്കുന്ന ഭാര്യയോട് നല്ല നന്ദി വേണം, നല്ല നന്ദി വേണം. ഏതുപോലെ കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഇല്ലേ, അവരോട് നാട്ടുകാർക്ക് മുഴുവനും നന്ദി വേണം. എന്താ ഈ കമ്മിറ്റി നടത്തുന്ന ആളുകളൊക്കെ എന്തിനാ അധ്വാനിക്കുന്നത്? നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി, എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ വേണ്ടി, എല്ലാവർക്കും പള്ളി നടക്കാൻ വേണ്ടി, അതിനാണ് ഈ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറി ഒക്കെ അധ്വാനിക്കുന്നത്. അവരോട് നല്ല നന്ദി വേണോ? കാരണം അവരധ്വാനിച്ചുകൊണ്ടാണ് നമുക്ക് ഇതെല്ലാം നടന്നു പോകുന്നത് എന്നുള്ള ധാരണ വേണോ? ചില ആൾക്കാരുണ്ട് ജനറൽ ബോഡി വെച്ച സെക്രട്ടറിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാൻ തുടങ്ങിയത്, ഞാൻ ആദ്യം ഒരു പണിക്കും അവനോട്ട് കിട്ടുകയില്ല, ഒരു പണിക്കും അവന് കിട്ടില്ല. ഇവൻ ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രം വരും ജനറൽ ബോഡി. അങ്ങനത്തെ ചില ആൾക്കാർ, നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങനത്തെ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സുബ്ഹാനല്ലാഹ്, വയത് പറയുന്ന മുസ്ലിയാർക്ക് സംഘാടകരോട് നല്ല നന്ദി വേണം. എന്താ കാരണം? സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്ക്, ഒരു പശുവിന്റെ മുലയിൽ ധാരാളം പാലുണ്ട്, ആരും കറന്നെടുക്കുന്നില്ലേ, പശുവിന്റെ കാര്യം വിഷമല്ലേ? കറന്നു കൊടുക്കുന്ന ആളോട് പശുവിന് നല്ല ഇഷ്ടം ഉണ്ടാവും. അല്ലെങ്കിൽ കുടിക്കാൻ മുല കുടിക്കാനും കുടിക്കാൻ മാത്രം കുടിച്ച് മതിയാക്കായിട്ട് അത് മതിയാക്കാൻ മാത്രം കുട്ടി ഉണ്ടാവണം. കുട്ടിക്ക് കുടിക്കാൻ അത്രയൊന്നും വേണ്ട, കുറച്ചേ വേണ്ടു. കുട്ടി കുടിച്ചങ്ങ് പോകും, ബാക്കി ഇങ്ങനെ ഉറ്റി അങ്ങ് തീർന്നു പോകും, ചിലപ്പോൾ തീരെയില്ല, അതുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കും. ഇതുപോലെ അതുപോലെ മുലയതെല്ലാം പഠിച്ചിട്ട് പറയണ്ടേ? പറയണമെങ്കിൽ സ്റ്റേജ് ഇട്ടണ്ടേ?
മൈക്കിട്ടണ്ടേ, ആളുകൾ കിട്ടണ്ടേ, ഈ സംഘടിപ്പിച്ചിരിക്കുന്ന സംഘാടകർ, ഈ സംഘാടകരോട് മൊയിലിയാർക്ക് നല്ല സ്നേഹവും ആദരവും നന്ദിയും വേണം. ചിലരെ ധാരണ സുബ്ഹാനല്ലാഹ് സ്വാഗതം പറയൽ കുറഞ്ഞു പോയാൽ അതുപോലെ തന്നെ മൊയിലിയാർക്ക് കയറി വരുമ്പോ അല്ലാഹു ദീർഘായുസ്സും അവിയത്തും കൊടുക്കട്ടെ എന്ന് പറഞ്ഞില്ലേ മൊയിലിയാർക്ക് തൃപ്തിയാവൂലേ എന്നുള്ളൊരു ധാരണ ഉണ്ടാവും സംഘാടകർ. അങ്ങനത്തെ മൊയിലിയാർ കൊണ്ട് വേദന അറിയില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹുക്ക് വേണ്ടിയാണ് പഠനം, അള്ളാഹുവിന് വേണ്ടിയാണ് പ്രചരണം, അള്ളാഹുവിന് വേണ്ടിയാണ് ജീവിതം. മിന്ന സലാത്തി വനസുഖി വമഹയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ പണ്ഡിതന്മാർക്ക് പ്രാർത്ഥിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പണ്ഡിതന്മാർക്ക് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ദീർഘായുസ്സും ആഫിയത്തും പറയുന്നതിൻ്റെ പുറമെ ഒരു തഖ്വ കൂടി കൂടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് കിട്ടിയാൽ വലിയ ഉപകാരമാണ്. അല്ലെങ്കിൽ ദീർഘായുസ്സും ആഫിയത്തും ഉണ്ടായിട്ട് എന്താ കാര്യം? അതേ ഖൈറുക്കും മൻ താല ഉമ്റുഹു വ ഹസന അമലുഹു. നബി തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ ദീർഘായുസ് കിട്ടി, അതോടുകൂടെ കർമ്മം നന്നായി, തഖ്വയോടെ ജീവിക്കാനുള്ള ഭാഗ്യമാണ് ഏറ്റവും വലുത്. അത് കിട്ടാനാ പ്രാർത്ഥന നടത്തേണ്ടത്, മറ്റുള്ളതിന് പ്രാർത്ഥന വേണ്ടെന്നല്ല. അയൽവാസികൾക്ക് നമ്മൾ നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, കുട്ടികളോട് കാരുണ്യം കാണിക്കണം, അതേ ജേട്ടന്മാരെ ബാപ്പയെ പോലെ കാണണം, ഉമ്മ ബാപ്പയുടെ ജേട്ടാനുജന്മാരെ പെങ്ങന്മാരെ ബാപ്പ ഉമ്മയെ പോലെ കാണണം, അതേ കുടുംബങ്ങളെ ആദരിക്കണം, അങ്ങനെ തുടങ്ങി ആദരിക്കേണ്ടതിനെല്ലാം ആദരിക്കണം. അതേ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നബിയുനൽ ആമീറുൻ നഹീഫല അഹദു അബറാഫി ഖൗലില്ലാ മിൻഹു വലാന. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങൾ മജ്‌ലിസിലേക്ക് വരണം. മഹാനായ മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൽപ്പിക്കേണ്ടതെല്ലാം കൽപ്പിച്ചിട്ടുണ്ട്, വിരോധിക്കേണ്ടതെല്ലാം വിരോധിച്ചിട്ടുണ്ട്. ആ നബിതങ്ങൾ വിരോധിച്ച നജസുണ്ടല്ലോ. എന്റെ മുസ്ലിം ചെറുപ്പക്കാരെ, നിങ്ങൾ ആരെങ്കിലും ചലം കുടിക്കുമോ? നിങ്ങൾ ഛർദിച്ചത് കുടിക്കുമോ? ഞാനത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഛർദിക്കാൻ വരുന്നുണ്ടല്ലേ. എന്നാൽ ഛർദിച്ചതിനേക്കാൾ ചലത്തേക്കാൾ ഗൗരവമുള്ളൊരു നജസുണ്ടല്ലോ. ആ നജസാണ് ബ്രാണ്ടി, ആ നജസാണ് വിസ്കി, ആ നജസാണ് കള്ള്, ആ നജസാണ് ലഹരി പാനീയം. അതുകൊണ്ടല്ലേ നിന്റെ ഒരു ചെറിയ കുരു പൊട്ടിയിട്ട് ഒരൽപ്പം ചലം കുപ്പായത്തിലായാൽ ആ കുപ്പായത്തോടെ നിസ്കരിച്ചാൽ അല്ലാഹു തേന പുറത്തു തരും. കാരണം കുറച്ചല്ലേ ഉള്ളൂ. അതേ സമയത്ത് ഒരുറ്റ് ബ്രാണ്ടിയോ വിസ്കിയോ ലഹരി പാനീയമോ നിന്റെ കുപ്പായത്തിലുറ്റിപ്പോയിട്ട് നീ നിസ്കരിച്ചാൽ നിസ്കാരം സഹീഹല്ല. നല്ല ശുദ്ധവെള്ളം കൊണ്ട് കഴുകി നിറവും മണവും രുചിയും പോക്കാതെ നിസ്കാരം സഹീഹല്ല. അപ്പൊ ചലത്തേക്കാൾ ഗൗരവമുള്ള നജസാണിത്. ഇതൊരിക്കലും ഒരു സുഹൃത്തിന് വേണ്ടിയും ഒരാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും ഒരിക്കലും അത് കുടിച്ചു പോകല്ലേ. കുടിക്കാൻ വെള്ളം രാജാ തന്ന രാജാവ് ഇത് കാണുന്നുണ്ട്. വയറ്റിന് ക്യാൻസർ ഉണ്ടാക്കാൻ, തൊണ്ടക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ അവനൊരു പ്രയാസവുമില്ലല്ലോ. എന്നാൽ ക്യാൻസർ രോഗം അതാ ആഹുറത്തിലുള്ള അതാപിന്റെ മുമ്പിൽ ചെറുതാണ് കേട്ടോ. കാരണം ഏത് ക്യാൻസറും മരണത്തോടെ അതിന്റെ വിഷമം തീർന്നു. അതേ സമയത്ത് മരണശേഷം അള്ളാഹുവിന്റെ കോടതിയിൽ കുടുങ്ങിപ്പോയാൽ നരകത്തിൽ കടക്കേണ്ടി വന്നാൽ ഇന്ന ശജറത്ത സഖൂമി ത്വാമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ കഗ്ലിൽ ഹമീം.
നരകത്തിൽ തിന്നാൻ കൊടുക്കുന്ന ഒരു വസ്തുണ്ട്, ഒരു മരമുണ്ട്, വല്ലാത്ത മുള്ളാണ് കേട്ടോ, പിടിച്ചു പറിച്ചാൽ പോരാത്ത വല്ലാത്ത മുള്ളാണ്. ആ മുള്ളി തിന്നാൻ കൊടുത്താൽ അതാ തൊണ്ടയിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല കുടുങ്ങിപ്പോയി. അഥവാ അതിന്റെ വല്ല അംശങ്ങളും വയറ്റിലേക്ക് എത്തിയാൽ കൽമുഹിലിയൊലീഫിൽ ബുതൂൽ, അതാ സൈത്തന്റെ കീടം പോലെ വയറ്റിൽ നിന്ന് തിളച്ചു മറിയുന്നു. കുടിക്കുന്ന വെള്ളമാണെങ്കിലോ വല്ലാത്ത ശക്തിയുള്ള ചൂടായ വെള്ളമാണ്, അത് കുടിക്കാൻ കഴിയൂല, അത് ഇറക്കാൻ കഴിയൂല. ആ നരകത്തിൽ രക്ഷപ്പെടാൻ ഞാൻ ഹലാലായതേ കുടിക്കും, ഹലാലായതേ തിന്നും, ഹലാലായതേ സംസാരിക്കും. ദൈവത്തിന് ഞാനില്ല, നബീബത്തിനില്ല, ക്ഷണിക്കില്ല, ഭീഷണിക്കില്ല, ചീത്ത പറയാനില്ല, പണ്ഡിതന്മാരെ കുറ്റം പറയാനില്ല, ഗ്രൂപ്പ് തിരിക്കാനില്ല, സയ്യിദന്മാരെ നിന്ദിക്കാനില്ല. ഞാൻ ഒരിക്കലും ഔലിയാക്കളെ കാഫിറാക്കുന്ന പുത്തൻവാദി അല്ല, ഞാൻ സഹാബത്തിനെ തള്ളിപ്പറയുന്ന പുത്തൻവാദി അല്ല, ഞാൻ ഒരിക്കലും അല്ലാഹുവിന്റെ റസൂല് കേവലം ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയുന്ന വിവരം കെട്ടവനല്ല. എനിക്കെന്റെ റബ്ബിന്റെ മുന്നിലേക്ക് പോകണം. ഞാൻ എല്ലാ ഫാത്തിഹയിലും പോകുന്നുണ്ടല്ലോ, മാലിക് യൗമിദ്ദീൻ, അവനവൻ ചെയ്ത ഓരോ പ്രവർത്തനത്തിനും പ്രതിഫലം കൊടുക്കുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അല്ലാഹുവിന് ഓർത്ത് അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കണം. അവന്റെ പേര് പറഞ്ഞ് മഹ്ളറത്തുൽ ബദരിയെ ചൊല്ലാൻ നമുക്ക് നമ്മൾ ഉണ്ടാകണം. അതേ അവന്റെ സാലിഹീങ്ങളെ പേര് പറയാൻ ഉണ്ടാകണം. അങ്ങനെ തഖ്വയോടെയുള്ളൊരു ജീവിതം ഒരിക്കലും തന്നെ തെറി പിടിക്കാനില്ല, തെറി പറയാനില്ല. എന്റെ നാവ് കൊണ്ടൊരു സുബ്ഹാനല്ലാഹ് എങ്ങനെ ചൊല്ലും? മന്താറമില്ലയിൽ രാത്രിയിൽ ഒന്ന് ഉറക്കം തെളിഞ്ഞു, തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്ന ഒരു സമയമില്ലേ ഉറക്കം തെളിയുമ്പോ? നബി തങ്ങൾ പറയുന്ന അങ്ങനെ ഉറക്കം തെളിഞ്ഞ ഉടനെ അതാ അവൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒറ്റ ദിക്റും മതിലില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് നമുക്ക് നന്നായി അറിയാം, അൽഹംദുലില്ലാഹ് നമുക്ക് നന്നായി അറിയാം, സുബ്ഹാനല്ലാഹ് നമുക്ക് നന്നായി അറിയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് നന്നായി അറിയാം, അല്ലാഹു അക്ബർ നമുക്ക് നന്നായി അറിയാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം നമുക്ക് നന്നായി അറിയാം. ഈ ദിക്റ് ഉറക്കം തെളിയുന്ന സമയത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി എനിക്ക് മാപ്പാക്കണേ അല്ലാ പുറത്തു തരണേ അല്ലാ എന്ന് റബ്ബിനോട് പറഞ്ഞാൽ അവനല്ല മാപ്പ് കൊടുക്കും. അവൻ ആ സമയത്ത് ദുആ ചെയ്താലല്ല ഉത്തരം കൊടുക്കും. സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് മുഅ്മിനീങ്ങളെ, ഊണിലും ഉറക്കിലും പോക്കിലും വരവിലും എല്ലാം അല്ലാഹ് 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 ആ ഒരു ചിന്തയിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യത കിട്ടിയാൽ പിന്നെ ഇവിടെ എന്ത് വന്നാൽ എന്താണ്, എന്ത് സംഭവിച്ചാൽ എന്താണ്, ഒന്നും വിഷയമല്ല. ഒരു ചെറിയ സംഭവം ബർക്കത്തിന് വേണ്ടി പറഞ്ഞു നിർത്തട്ടെ. ഹാറൂൺ റഷീദ് രാജാവിന്റെ കാലത്ത് ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ നന്നായി വയല് പറയും, അതേ നന്നായി നല്ല കാര്യം പറയും. ആ ചെറുപ്പക്കാരന്റെ വയലിൽ പറയുന്ന ചില കാര്യങ്ങൾ ഭരണാധികാരിക്ക് ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. പിടിച്ചുകൊണ്ടുവന്നൊരു റൂമിലിട്ട് പൂട്ടിക്കളഞ്ഞു. അഞ്ചു ദിവസം കഴിഞ്ഞു, ഒരാള് വന്ന് പറഞ്ഞു, രാജാവേ
നിങ്ങൾ റൂമിലിട്ട് കൂട്ടിയ ചെറുപ്പക്കാരനുണ്ട്, അയാൾ അങ്ങ് തോട്ടത്തിൽ നിങ്ങളെ നടന്നു കളിക്കുന്നുണ്ട്. അതെങ്ങനെ അതെങ്ങനെ എങ്ങനെ തിരിയാത്ത സംഗതിക്കായി കയറാവത്തെന്ന് പറയാം. എങ്ങനെ തിരിഞ്ഞാ പിന്നെ കയറാൻ പറ്റാ? ചിലപ്പോൾ ചില പുത്തൻവാദികൾ കയറാമത്ത് വരും, അതെങ്ങനെ എങ്ങനെ തിരിയാത്ത രീതിയിൽ കയറാമത്തെന്ന് പറയാ. ഹവാരിയുമില്ലാതെ അയാൾ അവിടുന്ന് നടന്നു കളിക്കുന്നത് പിടിച്ചുകൊണ്ടിരുന്നു, വീണ്ടും പിടിച്ചുകൊണ്ടു. ആരാണോ നിന്റെ റൂമിൽ നിന്ന് പുറത്തുണ്ട്, അല്ലെ തോട്ടത്തിൽ കടത്തിയാള്, ആരാണോ തോട്ടത്തിൽ കടത്തിയത്, അല്ലെ റൂമിൽ നിന്ന് കൊണ്ടുപോയാള്, മറുപടി പിന്നെ ആരാണോ റൂമിൽ നിന്ന് പുറത്തുണ്ട് തോട്ടത്തിൽ കടത്തിയാള്, തോട്ടത്തിൽ ആരാടത്തി റൂമിൽ നിന്ന് കൊണ്ടുപോയാ. അതാ ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ തന്നെ രാജാവ്. അപ്പൊ ഒറ്റ ചോദ്യാണ്, അയ്യോ റബ്ബിക ലൈസ ബിഅജീബ്, നിങ്ങളെ റബ്ബിന്റെ ഏത് കാര്യമാ അത്ഭുതമല്ലാത്തത്? നിങ്ങളെ റബ്ബിന്റെ ഏത് കാര്യമാണ് അത്ഭുതമല്ലാത്തത്? കിഡ്നി അത്ഭുതമല്ലേ? ഹാർട്ട് അത്ഭുതമല്ലേ? നാവ് അത്ഭുതമല്ലേ? ബ്രെയിൻ അത്ഭുതമല്ലേ? എല്ലാ കരളും അത്ഭുതമല്ലേ? എല്ലാം അത്ഭുതമല്ലേ? അയ്യോ റബ്ബിക ലൈസ ബിഅജീബ്, നിങ്ങളെ റബ്ബിന്റെ ഏത് കാര്യമോ അത്ഭുതമല്ലാത്തത്. രാജാവിന് പിടികിട്ടി, ഇത് നമ്മൾ വിചാരിച്ച പോലത്തെ ആളല്ല, അല്ലാഹുവിൽ ലയിച്ചു കിടക്കുന്ന ആളാണ്. ബഹുമാനപ്പെട്ടവരെ അതാ പറയുന്നു, ഈ ചെറുപ്പക്കാരന് സമ്മാനം കൊടുക്കണം, നല്ല മുന്തിയ ഒരു കുതിര വേണം, ഒരു നല്ല വണ്ടി സമ്മാനം കൊടുക്കുകയാണ്. കുതിരയെ കൊണ്ടുവന്നു, അതിന്റെ മേലെ നല്ല വിരിപ്പ് വിരിച്ചിട്ട് പറയുന്നു, ഈ ചെറുപ്പക്കാരനെ ഈ കുതിരപ്പുറത്ത് കയറ്റണം, എന്നിട്ട് അദ്ദേഹത്തെ റോട്ടിലൂടെ ആനയിച്ചു കൊണ്ടുപോകണം, പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉറക്കെ അനൗൺസ് ചെയ്യണം, വിളിച്ചു പറയണം, ഇതൊരു വ്യക്തിയാണ്, അദ്ദേഹത്തെ ബഹുമാനിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചു. ഈ ഭൂമിയിലെ ഭരണാധികാരിയായിരിക്കുന്ന ഹാറൂൻ റസീദ് ഞാൻ അദ്ദേഹത്തെ നിന്ദിക്കാൻ ഉദ്ദേശിച്ചു. ഫലം യക്ദിറില്ലാഇക്റാമഹു, ഭരണാധികാരിയായ രാജാവായ എനിക്ക് ബഹുമാനിക്കാനല്ലാതെ സാധിച്ചില്ല, ഞാൻ റബ്ബിന്റെ ഭരണത്തിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു. ആ റബ്ബ് അവരിൽ ഉറപ്പിച്ച് അവന് ഇബാദത്തിന് തഖ്വ ചെയ്ത് നമ്മൾ ജീവിച്ചാൽ ഒരു ഭരണാധികാരിയും നമുക്കൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. മുഴുവൻ മനസ്സും നിയന്ത്രിക്കുന്നവൻ അല്ലാഹു ആണ്. അന മാലികുൽ മുലൂക് വ മലികുൽ മുലൂക് ഖുലൂബുൽ ജമീഇൽ മുലൂക് ഖുലൂബുൽ മുലൂക് ഫീ യദി, സർവ്വ ഭരണാധികാരികളുടെയും മനസ്സ് എന്റെ അധികാരത്തിലാണെന്ന് അല്ലാഹു തആല പറഞ്ഞു. അല്ലാഹുവിലേക്ക് ഖൽബ് തിരിക്കണം, തഖ്വയോടുകൂടെ ജീവിക്കണം. അല്ലാഹു നമുക്ക് അത് എല്ലാവർക്കും ഒരു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒരു ഫാത്തിഹയും സൂറത്ത് ഓതണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആലിമീങ്ങളുടെയും മൂമിനീങ്ങളുടെയും ഖാദിമീങ്ങളുടെയും ദീനി ഖിദ്മത്ത് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും, നമ്മുടെ ഉമ്മ വാപ്പമാർ ഉസ്താദ്മാർ ബന്ധപ്പെട്ടവർ എല്ലാവരുടെ ഫാത്തിഹ ഓതിട്ട് നമുക്ക് ദുആ ചെയ്യണം. അതോടുകൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് അല്ലാഹു തആല ഈ മജ്‌ലിസ് ദുആക്കുത്തരമുള്ള മജ്‌ലിസ് ആക്കട്ടെ. അവരവരെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ എല്ലാവരും ഇവിടെ മദ്രസക്കും ഈ പരിപാടിക്കും ഒക്കെ ആയിട്ട് സംഭാവന നൽകണം. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ദുആ ഇജാബത്ത് നൽകുമാറാകട്ടെ. ഒരു ചെറിയ കസേര എടുത്ത് മുന്നോട്ട് വെക്കണം. ഇലാ ഹദറത്തിൻ നബി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الله സ്റ്റേജിന്റെ മുമ്പിലൊക്കെ ഒരു ഭയമിരിക്കണമെന്ന് എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. പൊടി പറയാ, നാളെ പ്രസംഗിക്കാനാവില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് വണ്ട ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الله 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 صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. الإخلاص والعميل الله تعالى من دعاء كتابة تيار سراج من ذلك فلو نرچ قلوم سبحا ورورم تنظر ورورم يودا فلو ديس قلوم برد ورورم مكال حافظ ينگل آدھا حافظ ينگل آئے مكال قلن تقويم إيمان علم ونڈا أدب بوله آهم نرکند ورورم فلو سنگل يود الله اللهم نمك ورقما كترت. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى اله واصحابه سيدنا محمد ارحم الراحمين يا رب. ان الودي يدم برني يدم كرد صدقه ودت ഞങ്ങൾ മദ്രസയും പള്ളിയും ദീനി സ്ഥാപനങ്ങളും സംരംഭങ്ങളും സംഘടനകളും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ ഓദിയതിന്റെ പ്രതിഫലം പോലെ ഞങ്ങൾ വിട്ടു പിരിഞ്ഞു പോയ എല്ലാവരെ ഖബറിലും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിൽ ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ലാഹ്. ഐബാക്കല്ലേ അല്ലാഹ്. കുറവാക്കല്ലേ അല്ലാഹ്. ഇസ്സത്തിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളിൽ ആര് വിദേശത്തോ നാട്ടിലോ ഏത് ബിസിനസ് നടത്തുന്നവരുണ്ടോ, ഏത് ജോലി എടുക്കുന്നവരുണ്ടോ, ഏത് കൃഷി ചെയ്യുന്നവരുണ്ടോ, പഠിക്കുന്നവരുണ്ടോ, പഠിപ്പിക്കുന്നവരുണ്ടോ, ചികിത്സിക്കുന്നവരുണ്ടോ, ഏത് രംഗത്ത് മൈസത്തിന് ഏത് വഴി തേടുന്നവരുണ്ടോ, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഏത് വിഷമങ്ങൾ വിദേശത്തോ നാട്ടിലോ എന്തുണ്ടോ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. ഏത് ഇഖാമയുടെ പ്രശ്നവും പാസ്പോർട്ടിൻ്റെ പ്രശ്നവും ഏത് തനാസുലിൻ്റെ പ്രശ്നവും റിലീസിൻ്റെ പ്രശ്നവും അല്ലാഹുവേ ഏത് ലൈസൻസിൻ്റെ പ്രശ്നവും പെർമിറ്റിൻ്റെ പ്രശ്നവും എല്ലാം നീ പരിഹരിക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളാകണേ അല്ലാഹ്. രോഗമുള്ളവരെന്ത് രോഗമാണെങ്കിലും നീ ശിഫ നൽകണേ അല്ലാഹ്. എവിടെ ഗർഭിണികളുണ്ടോ നീ സലാമത്താക്കണേ അല്ലാഹ്. അല്ലാഹുവേ വീടില്ലാത്തവർക്ക് വീടെളുപ്പമാക്കണേ അല്ലാഹ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിലെളുപ്പമാക്കണേ അല്ലാഹ്. പഠിക്കുന്നവർക്ക് പഠനത്തിൽ പുരോഗതിയും നല്ല മാർക്കും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ വിവാഹം ഉദ്ദേശിക്കുന്ന ആണ് പെണ്ണിന് ഖൈറായ ഇണകൾ നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ റബ്ബേ ഏത് കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ ഞങ്ങളെക്കാൾ അറിയുന്നവൻ നീയാണ്. ഞങ്ങൾക്കത് എളുപ്പമാക്കണേ അല്ലാഹ്. ഉള്ള ദീനീ പ്രവർത്തന രംഗത്തും വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്തും എല്ലാ രംഗത്തും നിന്റെ സഹായം നൽകണേ അല്ലാഹ്. പലതും വാങ്ങിക്കിട്ടേണ്ടതുണ്ട് വിറ്റുകിട്ടേണ്ടതുണ്ട് നീ എളുപ്പമാക്കണേ അല്ലാഹ്. പലരുടെ കയ്യിൽ സംഖ്യ കുടുങ്ങിപ്പോയവരുണ്ട് നീ സലാമത്താക്കണേ അല്ലാഹ്. മനസ്സിൽ സന്തോഷമില്ലാതെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരുണ്ട് നീ അത് നീക്കി കളയണേ അല്ലാഹുവേ. കുടുംബങ്ങളിൽ സ്വാരസ്യങ്ങളുള്ളവരുണ്ട് നീ അത് നീക്കി സന്തോഷം നൽകണേ അല്ലാഹ്. ഞങ്ങളെ സർവ്വ മക്കളെയും മക്കളെ പരമ്പരകളെയും നീ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെയും നീ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളാരും മഅസൂമികളായ നബിമാരല്ല, മഹ്ഫൂദികളായ കുതുബുകളല്ല, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെ മറന്നും മനഃപൂർവ്വം നീ പൊരുത്തപ്പെടാത്ത പലതും ജീവിതത്തിൽ വന്നു കുറ്റക്കാരാണ് അല്ലാ. നിന്റെ മുമ്പിൽ ഞങ്ങൾ ക്രിമിനലുകളാണ് അല്ലാ. ഒരുപാട് തെറ്റുകൾ വന്നുപോയവരാണ് അല്ലാ. നീ കൽപ്പിച്ചത് പലതും ഒഴിഞ്ഞു പോയവരാണ് അല്ലാ.
ചെയ്ത അമലുകളിൽ ഒരുപാട് ന്യൂനതകൾ സംഭവിച്ചവരാണ് അല്ലാ. നീ അർഹമുർ റഹീമീൻ അല്ലേ അല്ലാ. ഏത് പാപികൾക്കും പുറത്തു കൊടുക്കാൻ അധികാരമുള്ളവരും പുറത്തു കൊടുക്കുന്ന അഫൂവല്ലേ അല്ലാ. നീ സാധുക്കളായ ഞങ്ങളാരെയും ഞങ്ങളെ ഉമ്മബാപ്പമാരെയും ഉസ്താദുമാരെയും ശിഷ്യന്മാരെയും ഞങ്ങളെ സ്നേഹിച്ച ഒരു മൂമിനെയും ഒരു മൂമിനത്തിലെയും ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷിക്കല്ലേ അല്ലാ. രക്ഷിക്കണേ അല്ലാ. കാലം ഞങ്ങളെ ജീവിതത്തിൽ കുറെ കഴിഞ്ഞു, അതൊരു ചെറിയ സമയം പോലെ തോന്നുന്നു. ഇനി എത്രയുണ്ടെന്ന് യാതൊരു അറിവും ഞങ്ങൾക്കില്ല. നീതിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. എത്രയാണോ നീ ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നത് ആ സമയത്തിനുള്ളിൽ എല്ലാ ഹക്കുകളും വീട്ടാൻ നീകളിപ്പം നീങ്ങണേ അല്ലാ. ഹക്കുകളോടെ മരിപ്പിക്കല്ലേ അല്ലാ. കടങ്ങളുള്ളവർക്ക് വീട്ടി തരണേ അല്ലാ. അവസാനം നല്ല ഒരു സമയം, നല്ല ഒരു ദിവസം, നല്ലവരും നല്ലതുമായും ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാ ആ കലിമ ചൊല്ലി അല്ലാഹുവേ നിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം സ്വർഗത്തിന്റെ ചിത്രവും കണ്ടു ആത്മത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് വഴിയാക്കി നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസും ഞങ്ങളെ മദ്രസയും മദ്രസക്കാരെന്ത് സംഭാവന കൊടുത്തുവോ കൊടുക്കുന്നുണ്ടോ, ആര് പ്രവർത്തിച്ചോ പ്രവർത്തിക്കുന്നുണ്ടോ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസ് ഞങ്ങളുടെ അവസാനത്തെ മജ്ലിസാക്കല്ലേ അല്ലാ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ സംഘാടകരായ ആൾക്കാർ പലരും ഉണ്ടാവും, അതുകൊണ്ട് പറയാണ് ഏത് സ്റ്റേജിൻ്റെ മുമ്പിലും കുറച്ച് വായി വിരിച്ചു വിട്ടണം, അല്ലെങ്കിൽ പൊടി മാറും. പൊടി മാറിയാൽ പിന്നെ പിറ്റേന്ന് ശ്വാസം കിട്ടാം. ഈ അലർജി കൊണ്ട് കാറ്റും പറ്റില്ല, പൊടിയും പറ്റില്ല, അങ്ങനത്തെ ഒന്നും പറ്റില്ല. സ്റ്റേജ് മുമ്പിൽ വരുമ്പോൾ ഇങ്ങനെ മൂക്ക് കൊത്തിയിട്ട് അധികം പേരെ പേടിച്ചിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.